ഹായ്, ഞാൻ പിക്ക എനെ പറ്റിയൊരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു മുന്നേ. അതിൽ കുറേ എഫക്ട്സിനെ പറ്റിയിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ പുതിയ 3 എഫക്ട്സ് ആഡ് ആയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ എഫക്റ്റാണ് പറിച്ചെടുക്കണ എഫക്റ്റ്. രണ്ടാമത്തെ എഫക്റ്റാണ് കുത്തിയിട്ട് പ്രസ് ചെയ്യണ എഫക്റ്റ്. മൂന്നാമത്തെ എഫക്റ്റാണ് കീറണ എഫക്റ്റ്. ഈ എഫക്ട്സ് ഒക്കെ എങ്ങനെയാണ് ചെയ്യാന്നുള്ള എൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ അന്നത്തെ പോലെ എൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരെല്ലാവരും ജോയിൻ ചെയ്ത് കാണുക.